ഓക്കെ, ഇനി നോക്കാൻ പോകുന്നത് ക്ലാസ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ആണ് നോക്കാൻ പോകുന്നത്. ജാവാസ്ക്രിപ്റ്റിലെ ക്ലാസ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ആണ് നോക്കാൻ പോകുന്നത്. എന്താണ് ക്ലാസ്? എ ക്ലാസ് ഈസ് എ ബ്ലൂ പ്രിന്റ് ഫോർ ക്രിയേറ്റിംഗ് ഒബ്ജക്റ്റ്. ക്ലാസ് എന്ന് പറയുന്നത് വെച്ചാൽ എന്താണ്? ഒരു ബ്ലൂ പ്രിന്റ് ആണ്. എന്തിനാണ്? ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ബ്ലൂ പ്രിന്റ് മാത്രമാണ് ക്ലാസ്. അല്ലെങ്കിൽ ഇറ്റ് എൻക്യാപ്സുലേറ്റ് ഡേറ്റ ആൻഡ് ഫംഗ്ഷൻസ് ഇൻ എ സിംഗിൾ യൂണിറ്റ്. അല്ലെങ്കിൽ നമുക്ക് പറയാം ക്ലാസ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റേസിന്റെയും ഫംഗ്ഷന്റെയും കളക്ഷൻ എന്ന് പറയാം. അല്ലെങ്കിൽ ഡേറ്റയും ഫംഗ്ഷനെയും കൂടി എന്ത് ചെയ്യും? ഒരു സിംഗിൾ നെയിമിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അതാണ് എൻക്യാപ്സുലേഷൻ. എല്ലാത്തിനും റാപ്പ് ചെയ്ത് വെക്കുക, സ്റ്റോർ ചെയ്ത് വെക്കുക. ക്ലാസ് എന്ന് പറയുന്നത് എന്തിനാണ്? ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ബ്ലൂ പ്രിന്റ് മാത്രമാണ്. ഒരു എക്സാമ്പിൾ എടുക്കുന്നെങ്കിൽ, എൻ്റെ കയ്യിൽ ഒരു വീട് വെക്കാനുള്ള സ്കെച്ച് ഉണ്ട്, അല്ലെങ്കിൽ പ്ലാൻ ഉണ്ട്. പ്ലാൻ ഡിസൈനിങ് എന്തെങ്കിലും ബ്ലൂ പ്രിന്റ് എന്നൊക്കെ പറയാം. ആ ബ്ലൂ പ്രിന്റിനെ നമ്മൾ ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ബ്ലൂ പ്രിന്റ്, ഈ വീട് വെക്കണ ഒരു സ്കെച്ചിനെ അല്ലെങ്കിൽ അതിന്റെ ബ്ലൂ പ്രിന്റിനെയാണ് ക്ലാസ് എന്ന് കൊടുക്കുന്നത്. ഈ ഒരു സ്കെച്ച് യൂസ് ചെയ്ത് അല്ലെങ്കിൽ ആ ബ്ലൂ പ്രിന്റ് യൂസ് ചെയ്ത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു വീഡിയോ വയ്ക്കാൻ പറ്റും. എച്ച് വൺ അതെനിക്ക് ഈ സെയിം ബ്ലൂ പ്രിന്റ് വെച്ച് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെയിം വീഡിയോ വയ്ക്കാൻ പറ്റും. അതേ ബ്ലൂ പ്രിന്റ് യൂസ് ചെയ്ത് എനിക്ക് അടുത്തൊരു വീഡിയോ വയ്ക്കാൻ പറ്റും. എച്ച് ടു എന്ന് കൊടുക്കാം, എച്ച് ത്രീ എന്ന് കൊടുക്കാം. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് സെയിം ക്ലാസ് അല്ലെങ്കിൽ സെയിം ബ്ലൂ പ്രിന്റ് യൂസ് ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നിൽ കൂടുതൽ വീടുകൾ വയ്ക്കാൻ പറ്റും. ഈ ഓരോ വീടുകളും എന്ത് ചെയ്യും? യുണീക്ക് ആയിരിക്കും, പരസ്പരം കണക്റ്റഡ് ആയിരിക്കില്ല, പരസ്പരം വ്യത്യാസമായിരിക്കും. ഒരു എക്സാമ്പിൾ എടുക്കണമെങ്കിൽ, ഈ വീട്ടിൻ്റെ അകത്ത് ഞാൻ കുറച്ച് ഫർണിച്ചറും ടി വി ഒക്കെ കൊണ്ടുവച്ച്, എച്ച് വണ്ണി കൊണ്ടുവച്ചെന്ന് പറയാം, എച്ച് വണ്ണി കൊണ്ടുവച്ച് എന്നും പറഞ്ഞ് എച്ച് ടുവിൽ എച്ച് ത്രീയിൽ വേണമെന്നില്ല, ആ സെയിം ഫർണിച്ചർ തന്നെ ഇവിടെ വരണമെന്നില്ല. സെയിം ഫർണിച്ചറിന്റെ കാര്യം ഇല്ല വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു ബ്ലൂ പ്രിന്റിലും കൂടി മെൻഷൻ ചെയ്യണം. ഞാൻ അത്രയും പറഞ്ഞ് കുഴപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബ്ലൂ പ്രിന്റ് യൂസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നിൽ കൂടുതൽ ഒബ്ജക്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഒന്നിൽ കൂടുതൽ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒബ്ജക്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇത്രയും ക്ലിയർ ആയാ? ഓക്കെ, ഇനി ക്ലാസ് എങ്ങനെയാണ് ജാവാസ്ക്രിപ്റ്റിൽ ഡിഫൈൻ ചെയ്യുന്നത്? ക്ലാസ് എന്ന് പറഞ്ഞ കീവേഡ് യൂസ് ചെയ്താണ് നമ്മൾ എന്ത് ചെയ്യണം? ക്ലാസ് ഡിഫൈൻ ചെയ്യുന്നത്. ക്ലാസ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? ഒരു പേര് എപ്പോഴും, പേര് എപ്പോഴും കൊടുക്കുന്നത്. ക്ലാസ് നെയിം എപ്പോഴും സെറ്റ് ചെയ്ത് കൊടുക്കും. ക്ലാസ് നെയിം എപ്പോഴും സെറ്റ് ചെയ്ത് കൊടുക്കാൻ നേരത്തെ എന്ത് ചെയ്യണം? ആദ്യത്തെ ലെറ്റർ എപ്പോഴും എന്തായിരിക്കണം? അപ്പർ കേസ് ആയിരിക്കണം. ആദ്യത്തെ ലെറ്റർ എപ്പോഴും അപ്പർ കേസ് ആയിരിക്കണം. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? കർലി ബ്രേസ് ഓപ്പൺ ചെയ്യുക, കർലി ബ്രേസ് ക്ലോസ് ചെയ്യുക. അതിന്റെ ഇടയിലാണ് നമ്മൾ എന്ത് ചെയ്യണം? കോഡുകൾ അല്ലെങ്കിൽ ഡേറ്റാസും ഫംഗ്ഷൻസും അല്ലെങ്കിൽ പ്രോപ്പർട്ടീസും മെത്തേഡ്സും ഡിഫൈൻ ചെയ്യുക. ഓ, എന്താണ് പ്രോപ്പർട്ടി, എന്താണ് മെത്തേഡ്? നമ്മൾ ഡേറ്റേനെയാണ് നമ്മൾ എന്തെന്ന് പറയണം പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്, ഡേറ്റാസിനെയാണ് പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്, അതാണ് ഫംഗ്ഷനെയാണ് നമ്മൾ എന്ന് പറയണം മെത്തേഡ്സ് എന്ന് പറയണം. അപ്പൊ ഫംഗ്ഷനെ നമ്മൾ മെത്തേഡ് എന്നും പറയും, ഡേറ്റേനെ പ്രോപ്പർട്ടി എന്നും പറയും. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി ഇനി ഒന്നുണ്ട്. ഇനി നമ്മൾ ഫംഗ്ഷൻ അല്ല, ക്ലാസ് ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞു, അതിന്റെ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യണം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ന്യൂ എന്ന് പറഞ്ഞ കീവേഡ് യൂസ് ചെയ്താണ് നമ്മൾ എന്ത് ക്രിയേറ്റ് ചെയ്യണം? ക്ലാസ് ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ന്യൂ എന്ന് പറഞ്ഞ ഒബ്ജക്റ്റ് യൂസ് ചെയ്താണ് ക്ലാസ് എന്ന കീവേഡ് യൂസ് ചെയ്യുന്നത്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഒരു വേരിയബിൾ ക്രിയേറ്റ് ചെയ്യണം, ആ ഒബ്ജക്റ്റ് സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഒരു വേരിയബിൾ ക്രിയേറ്റ് ചെയ്യണം. എന്നിട്ട് ന്യൂ എന്നുള്ള കീവേഡ് യൂസ് ചെയ്യണം. ഏത് ക്ലാസിന്റെ ഒബ്ജക്റ്റ് ആണോ ക്രിയേറ്റ് ചെയ്യാനുള്ള, ആ ക്ലാസ് നെയിം എഴുതണം. അതിന്റെ എൻഡിൽ എന്ത് ചെയ്യണം? പാരാന്തിസിസ് ഓപ്പൺ ചെയ്യണം, ക്ലോസ് ചെയ്യണം. ആ ക്ലാസ് ഒബ്ജക്റ്റ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാനുള്ള? ന്യൂ എന്നുള്ള കീവേഡ് യൂസ് ചെയ്താണ് ക്ലാസ് ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള. ഒബ്ജക്റ്റ് സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഒരു വേരിയബിൾ ക്രിയേറ്റ് ചെയ്യണം, ന്യൂ കീവേഡ് യൂസ് ചെയ്യുക. ഏത് ക്ലാസിന്റെ ഒബ്ജക്റ്റ് ആണോ വേണ്ടത്, ആ ക്ലാസിന്റെ പേര് പാരാന്തിസിസ്. ഇത്ര മാത്രമേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ക്ലാസ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇതിന്റെ കോഡ് എഴുതാം. പിന്നെ ഒരു ക്ലാസ് ക്രിയേറ്റ് ചെയ്യാൻ പോകണമെങ്കിൽ ഡിഫൈൻ ചെയ്യാൻ പോവുകയാണ് ക്ലാസ് ഒരു പിന്നെ ഒരു ക്ലാസ് ക്രിയേറ്റ് ചെയ്യാൻ പോകണമെങ്കിൽ ഡിഫൈൻ ചെയ്യാൻ പോവുകയാണ് ക്ലാസ് ഒരു പേര് കൊടുക്കുകയാണ്, പേഴ്സൺ, പാരാന്തിസിസ് ഓപ്പൺ ചെയ്യുന്നു, ക്ലോസ് ചെയ്യുന്നു. എന്നിട്ട് ഞാൻ രണ്ട് വേരിയബിൾ അല്ലെങ്കിൽ രണ്ട് ഡേറ്റ അല്ലെങ്കിൽ രണ്ട് പ്രോപ്പർട്ടി ക്രിയേറ്റ് ചെയ്യണം, നൈം എന്നും. ഓക്കെ, നൈമിന് ഒരു പേര് കൊടുക്കാം നമ്മൾ. അതേപോലെ ഏജിനും ഒരു വാല്യൂ കൊടുക്കാം. ഓക്കെ, നമ്മൾ ക്ലാസ് ഡിഫൈൻ ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ ക്ലാസ്സിന് വേണ്ടി കറസ്പോണ്ടിങ് ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യണം. അപ്പൊ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം ഒരു വേരിയബിൾ ക്രിയേറ്റ് ചെയ്യണം. ആ വേരിയബിളിന്റെ പേര് പി. ഈ പി നമുക്ക് ഒബ്ജക്റ്റ് ആണ് എടുക്കാം. പി ഈക്വൽ ടു ന്യൂ, ഏത് ക്ലാസിന്റെ ഒബ്ജക്റ്റ് ആണ് ക്രിയേറ്റ് ചെയ്യാനുള്ള, ആ ക്ലാസ് നെയിം പാസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം? പാരാന്തിസിസ് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എന്റെ ടൈപ്പ് ഓഫ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി കൺസോളിനകത്ത് എന്ത് ചെയ്യണം? ടൈപ്പ് ഓഫിന്റെ അകത്ത് പി പാസ് ചെയ്തിട്ട് ഞാൻ അപ്പൊ റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞു കിട്ടി. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒബ്ജക്റ്റ് യൂസ് ചെയ്ത് ഈ ക്ലാസ്സിലെ ഈ രണ്ട് പ്രോപ്പർട്ടി എന്ത് ചെയ്യാം? നമുക്ക് ആക്സസ് ചെയ്യാം അല്ലെങ്കിൽ പ്രിന്റ് ചെയ്ത് കാണിക്കാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യാനുള്ളത് എന്ന് വെച്ചാൽ ചെയ്യണം, ആദ്യം ഒബ്ജക്റ്റ് ആണ്, ഒബ്ജക്റ്റ് ഡോട്ട് ആ ക്ലാസ്സിലുള്ള പ്രോപ്പർട്ടി. ആൾറെഡി വന്ന് ഏജ് നൈമ്. ഇവിടെ നൈമ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്ത് വരും? ആ ക്ലാസ്സിലെ പ്രോപ്പർട്ടിയുടെ വാല്യൂ വരും. അതാണെങ്കിൽ ഞാൻ ഇവിടെ ഇപ്പൊ പി ഡോട്ട് ഏജ് എന്ന് കൊടുക്കണമെങ്കിൽ എനിക്ക് എന്താണ്? ഏജ് കിട്ടും. ക്ലിയർ ആയ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ ക്ലാസ്സിലുള്ള വാല്യൂസിനെ ആക്സസ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രോപ്പർട്ടീസും മെത്തേഡിനെ ആക്സസ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യണം. ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യണം എങ്ങനെയാണ്? ലെറ്റ് ഒബ്ജക്റ്റ് നെയിം ഈക്വൽ ടു ന്യൂ ആ കറസ്പോണ്ടിങ് ക്ലാസ് ടൈം.
ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പൊ നമ്മൾ ചെയ്തെന്ന് വെച്ചാൽ ക്ലാസ്സിൽ നിന്ന് വാല്യൂസ് റിട്രീവ് ചെയ്ത്. ഇനി അടുത്ത് ചെയ്യാൻ പോകുന്ന വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എന്നെ ഇതിലെ വാല്യൂസ് അസൈൻ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ മോഡിഫൈ ചെയ്ത് കൊടുക്കാം. എനിക്ക് എന്ത് ചെയ്യണം? ഈ ക്ലാസ്സിലെ ഈ നെയിമിനെ മോഡിഫൈ ചെയ്യണം, വേറെ ഏതെങ്കിലും പേരിലോട്ട് മാറ്റണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? പി ഡോട്ട് നൈ ഈക്വൽ ഞാൻ കൊടുത്ത് അനശ്വര എന്ന് കൊടുത്ത്, എന്നിട്ട് ഞാൻ ഇവിടെ റീഫ്രഷ് ചെയ്യണമെങ്കിൽ കേട്ടോ അനശ്വര എന്നായി. എന്നിട്ട് ഞാൻ വീണ്ടും പി ഡോട്ട് നൈ പി ഡോട്ട് എ ജി ഈസ് ഈക്വൽ ടു 24 എന്ന് കൊടുത്തു, എന്നിട്ട് ഞാൻ ഇവിടെ റീഫ്രഷ് ചെയ്യണമെങ്കിൽ കേട്ടോ 24 ആയി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അസൈൻമെന്റ് ഓപ്പറേറ്റർ യൂസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം? വാല്യൂ അസൈൻ ചെയ്യാനും പറ്റും, അതാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരു പ്രോപ്പറായി വാല്യൂസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മോഡിഫൈ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യാനും സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ് ഒരു ക്ലാസ് യൂസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നിൽ കൂടുതൽ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ഹൗസിന്റെ ബ്ലൂ പ്രിന്റ് യൂസ് ചെയ്ത് ഒന്നിൽ കൂടുതൽ വീടുകൾ നമുക്ക് വെക്കാം. ആ വെക്കുന്ന വീടുകൾ എന്തായിരിക്കും? ഇൻഡിപെൻഡന്റ് ആയിരിക്കും, മറ്റൊന്നിന് മീൻസ് യുണീക്ക് ആയിരിക്കും. ആദ്യം ഉണ്ടാക്കുന്ന വീടും മറ്റേ വീടുമായിട്ട് വലിയ ബന്ധമൊന്നും കാണത്തില്ല, പറഞ്ഞു കുഴപ്പിക്കുന്നില്ല. ഞാൻ അവിടെ പുതിയൊരു വേരിയബിൾ ക്രിയേറ്റ് ചെയ്യും, ലെറ്റ് P1 എന്ന് പറഞ്ഞൊരു പുതിയ വേരിയബിൾ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യാണ്, സെയിം ക്ലാസ് നെയിം യൂസ് ചെയ്ത്. ഇനി അവിടെ പ്രിന്റ് ചെയ്യാൻ നേരത്ത്, ഇവിടെ ഞാൻ പ്രിന്റ് ചെയ്യാൻ നേരത്ത് P1 ഡോട്ട് H എന്ന് P1 ഡോട്ട് നെയിം എന്ന് P1 ഡോട്ട് H എന്ന് കൊടുക്കും. ഇവിടെ റീഫ്രഷ് ചെയ്യാൻ നേരത്ത് കണ്ടാം P1 ൽ ഇരിക്കുന്ന വാല്യൂ എന്തായിരിക്കും? അമലും 23 ആയി, കാരണം ഈ ബ്ലൂ പ്രിന്റിൽ നിന്നാണ് വാല്യൂസ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഈ ബ്ലൂ പ്രിന്റിനകത്ത് എന്തൊക്കെ കൊടുത്തിട്ടുണ്ടോ അതിന്റെ കാര്യങ്ങൾ മാത്രമേ P1 ൽ വരത്തുള്ളൂ. അപ്പൊ P യിൽ നമ്മൾ എന്ത് ചെയ്തേക്കാണ്? മാറ്റങ്ങൾ വരുത്തിയേക്കാണ് ചെയ്യുന്നത്. നമ്മൾ എന്ത് ചെയ്യും? അമലിനെ മാറ്റി അനശ്വരനാക്കി, ഏജ് മാറ്റി 24 ആക്കി. അപ്പൊ ഞാൻ പറഞ്ഞ് ഓരോ ഒബ്ജക്റ്റും ഇൻഡിപെൻഡന്റ് ആണ്, പരസ്പരം യുണീക്ക് ആയിരിക്കും. ആദ്യത്തെ ഒബ്ജക്റ്റും രണ്ടാമത്തെ ഒബ്ജക്റ്റും ഒരിക്കലും സെയിം അല്ല, രണ്ടുപേരും യുണീക്ക് ആയിരിക്കും. നമ്മൾ വീട് വെക്കുന്ന കേസ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത്, അപ്പൊ ആദ്യത്തെ വീടിനകത്ത് ഞാൻ തോനെ ഫർണിച്ചർ കൊണ്ട് വെച്ചെന്നും പറഞ്ഞ് രണ്ടാമത്തെ വീട്ടിലും ഫർണിച്ചർ വരണമെന്നില്ല, അതിന് വാങ്ങിക്കൊണ്ട് ഇട്ടാൽ മാത്രമേ വരത്തുള്ളൂ. ഇപ്പൊ എന്ത് ചെയ്യും? നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഓരോ ഒബ്ജക്റ്റും എന്താണ്? യുണീക്ക് ആയിരിക്കും, മറ്റൊന്നിനെ ആശ്രയിച്ചല്ല ഇരിക്കും. ക്ലിയർ ആയ? ഓക്കെ. ഇനിയാണെങ്കിൽ എനിക്ക് വേണമെങ്കിൽ MD വാല്യൂ സെറ്റ് ചെയ്തിട്ടും ക്ലാസ് ക്രിയേറ്റ് ചെയ്യുക. ഇപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഒരു ക്ലാസ്സിന്റെ അകത്ത് രണ്ട് വേരിയബിൾ മാത്രമേ ഡിക്ലെയർ ചെയ്യൂ, മീൻസ് രണ്ട് പ്രോപ്പർട്ടീസ് നെയിം മാത്രമേ ഡിക്ലെയർ ചെയ്തിട്ടുള്ളൂ, വാല്യൂസ് ഒന്നും പാസ് ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് ഒബ്ജക്റ്റ് യൂസ് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? വാല്യൂസ് അസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അമൽ P ഡോട്ട് നെയിം ഈക്വൽ ടു അമല, അതെനിക്ക് എന്ത് കൊടുക്കാൻ പറ്റും? P ഡോട്ട് H ഈസ് ഈക്വൽ ടു ഒരു H. ഇനി എന്ത് ചെയ്യാൻ പറ്റും? ലോഗിൻ്റെ അകത്ത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൺസോൾ ലോഗിൻ്റെ അകത്ത് P ഡോട്ട് നെയിം എന്ന് കൊടുത്തിട്ട് ഞാൻ റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നെയിം. ഇപ്പൊ ഞാൻ ഈ ഇവിടെ അസൈൻ ചെയ്ത് കൊടുത്തിട്ടില്ല, അസൈൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അൺഡിഫൈൻഡ് ആയിരിക്കും കാണിക്കുന്നത്. ഓക്കെ. ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസിൻ്റെ അകത്ത് പ്രോപ്പർട്ടീസ് ഡിഫൈൻ ചെയ്യണോ പഠിച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്ലാസിൻ്റെ അകത്ത് നമുക്കൊരു മെത്തേഡ് നമ്മൾ ഫംഗ്ഷൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ ഫംഗ്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ നേരത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഫംഗ്ഷൻ കീവേഡൊന്നും കൊടുക്കല്ലേ, ജസ്റ്റ് എന്ത് ചെയ്ത് കൊടുത്താൽ മതി? ഒരു ഫംഗ്ഷന്റെ പേരും അതിന്റെ പാരാന്തീസിസ് മാത്രം പാസ് ചെയ്ത് കൊടുത്താൽ മതി, ബാക്കി ഫംഗ്ഷൻ എഴുതുന്നത് നോർമൽ പോലെ. കള്ളി ബേസിന്റെ അകത്ത് എന്താ ചെയ്യണം? കോഡ് എഴുതണം. തൽക്കാലം നമുക്ക് എഴുതാം ഇൻസൈഡ് ക്ലാസ്. ഓക്കെ. അപ്പൊ ഈ ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഈ ഒരു ഫംഗ്ഷനെ കോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഏത് ക്ലാസ്സിനകത്താണ് ഇരിക്കുന്നത് അതിന്റെ ഒബ്ജക്റ്റ് വിളിക്കണം. പിക്കകത്താണ് ഇരിക്കുന്നത്. P ഡോട്ട് നമുക്ക് എന്താണ് റിട്രീവ് ചെയ്യാനുള്ള അതിന്റെ മെത്തേഡ്, എന്ത് ചെയ്യണം? കറസ്പോണ്ടിങ് മെത്തേഡ് കോൾ ചെയ്യണം. ഞാൻ റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടാ ഇൻസൈഡ് ക്ലാസ് ആദ്യം അമലാന്ന് പ്രിന്റ് ചെയ്ത്, പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്ത് ആ ഒരു ക്ലാസ്സിന്റെ അകത്ത് ഇരിക്കുന്ന മെത്തേഡ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതേപോലെ ആക്സസ് ചെയ്യാൻ പറ്റും. ക്ലിയർ ആയ? ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് ക്ലാസിന്റെ അകത്തുള്ള ഒരു സ്പെഷ്യൽ മെത്തേഡാണ് കൺസ്ട്രക്ടർ. ഇപ്പൊ കൺസ്ട്രക്ടർ എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു സ്പെഷ്യൽ മെത്തേഡാണ്, മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഒബ്ജക്റ്റില് വാല്യൂ ഇനിഷ്യലൈസ് ചെയ്യാനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യണം? കൺസ്ട്രക്ടേഴ്സ് യൂസ് ചെയ്യണത്. സിമ്പിൾ ആയിട്ട് പറയുന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഒരു ക്ലാസ് ഡിഫൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വാല്യൂസ് പാസ് ചെയ്യാൻ പറ്റും. അപ്പൊ നേരത്തെ വാല്യൂസ് എങ്ങനെയാണ് ഞാൻ പാസ് ചെയ്ത? കൺസ്ട്രക്ട് മീൻസ് ക്ലാസിന്റെ അകത്ത് ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ, ക്ലാസിന്റെ അകത്ത് പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ പി ഡോട്ട് ആ പ്രോപ്പർട്ടി നെയിം, അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. പ്രോപ്പർട്ടി നെയിം ഈക്വൽ ടു വാല്യൂ അസൈൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്ലാസ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വാല്യൂസ് പാസ് ചെയ്ത് കൊടുക്കുക, ആ വാല്യൂസ് പാസ് ചെയ്ത് ഇനിഷ്യലൈസ് ചെയ്ത് കൊടുക്കുക. അതിന് സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് കൺസ്ട്രക്ടർ എന്ന് പറയുന്ന മെത്തേഡ്. അത് ചെയ്യാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ക്ലാസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കൺസ്ട്രക്ടർ എന്ന് പറഞ്ഞ മെത്തേഡ് യൂസ് ചെയ്യണം. കൺസ്ട്രക്ടറിനകത്ത് മെത്തേഡിൻ്റെ അകത്ത് നമുക്ക് ഏതൊക്കെ വേരിയബിൾ ആണ് ഇനിഷ്യലൈസ് ചെയ്യാനുള്ള അതിൻ്റെയൊക്കെ പാരാമീറ്റർ സെറ്റ് ചെയ്ത് കൊടുക്കണം, നെയിം ഏജ്. എന്നിട്ട് അതിൻ്റെ ഇൻസ്റ്റിങ്സ് ക്രിയേറ്റ് ചെയ്യണം. ഇൻസ്റ്റിങ്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ദിസ് ഡോട്ട് ഒരു വേരിയബിൾ നെയിം ഈക്വൽ ടു ഈ പാരാമീറ്റർ ഇവിടെ അസൈൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്തത് ദിസ് ഡോട്ട് ഏജ് ഈസ് ഈക്വൽ ടു കറസ്പോണ്ടിങ് പാരാമീറ്റർ അസൈൻ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുന്നെങ്കിൽ ഞാൻ തുടങ്ങാം ഇവിടെ
എ എന്നും ബി എന്നും കൊടുക്കാം. ഈ എ എന്നുള്ള പാരാമീറ്ററുടെ വാല്യൂ എവിടെ കൊണ്ടുപോയി സ്റ്റോർ ആവും? നൈമിൻ്റെ അകത്തും ബിയിലുള്ള വാല്യൂ എവിടെ പോയി സ്റ്റോർ ആവും? ഏജിൻ്റെ അകത്തും, പക്ഷേ ഏജിൻ്റെ അകത്തും പോയി സ്റ്റോർ ആവും. നമ്മളിവിടെ വേരിയബിൾ ക്രിയേറ്റ് ചെയ്യാൻ നേരത്ത് ദിസ് ഡോട്ട് കൊടുക്കണം. ഇത് കൊടുത്താൽ മാത്രമേ എന്താകത്തുള്ളൂ, അതിനകത്ത് ഇനിഷ്യലായിട്ട് ആകും, മീൻസ് അതിനകത്ത് വാല്യൂ പാസ് ആവത്തുള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലാസ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തേന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാല്യൂസ് പാസ് ചെയ്യാൻ പറ്റും. ക്ലാസ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തേന് നമുക്ക് എന്ത് പാസ് ചെയ്യാൻ പറ്റും, വാല്യൂസ് പാസ് ചെയ്യാൻ പറ്റും. 23. ഇനി ഞാൻ ഇവിടെ കൺസോളിൻ്റെ അകത്ത് കൺസോൾ ലോഗിൻ്റെ അകത്ത് പി ഡോട്ട് നെയിം എന്ന് കൊടുത്തിട്ട് റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ട അനുശ്വരം അത് എനിക്ക് എന്ത് ചെയ്യാം, പി ഡോട്ട് കേസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ 23. ഇപ്പൊ ക്ലാസിന്റെ ഒബ്ജക്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് വാല്യൂസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതേപോലെ ഫംഗ്ഷനിൽ നമ്മൾ പാരാമീറ്റർ ആർഗ്യുമെന്റ് പാസ് ചെയ്യുന്ന പോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലാസ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് വാല്യൂസ് പാസ് ചെയ്യാൻ പറ്റും. അപ്പൊ അത് അതിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റ് ആണ്, അല്ലെങ്കിൽ അതിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെത്തേഡ് ആണ് കൺസ്ട്രക്ടർ. ഇപ്പൊ എന്ത് ചെയ്യണം, ഒരു കൺസ്ട്രക്ടർ ക്രിയേറ്റ് ചെയ്യുക, എത്ര വാല്യൂസ് ആണ് ഇവിടെ, എത്ര വാല്യൂസ് ആണ് പാസ് ചെയ്യണത്, അതിനനുസരിച്ച് ഇവിടെ എന്ത് ചെയ്യണം, അതിനെ സ്വീകരിക്കാൻ വേണ്ടി വേരിയബിൾ ക്രിയേറ്റ് ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ പാരാമീറ്റേഴ്സ് ക്രിയേറ്റ് ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യണം, അതിൻ്റെ അകത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു വേരിയബിൾ ക്രിയേറ്റ് ചെയ്യണം. വേരിയബിൾ ക്രിയേറ്റ് ചെയ്യണം തൊട്ടും, അല്ലെങ്കിൽ പ്രോപ്പർട്ടി ക്രിയേറ്റ് ചെയ്യണം, പ്രോപ്പർട്ടി ക്രിയേറ്റ് ചെയ്യണം തൊട്ടുമ്പോൾ ദിസ് ഡോട്ട് കൊടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യാം, കിട്ടുന്ന വാല്യൂവിനെ കറസ്പോണ്ടിങ് സ്ഥലത്ത് കൊണ്ട് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഇങ്ങനെ എഴുതാം, ഇങ്ങനെ എഴുതി എന്ന് പറഞ്ഞാൽ വലിയ വ്യത്യാസമൊന്നും ഇല്ല. വേണമെങ്കിൽ നിന്റെ അകത്ത് ഇത്രയും പാപ്പർത്ത് കളഞ്ഞിട്ട് റീഫ്രഷ് ചെയ്ത് കാണിച്ചത്. ഓ സോറി, ഇവിടെയും മാറ്റണം കേട്ടോ. നൈമ് അപ്പൊ ഇതാണ് കൺസ്ട്രക്ടർ. കൺസ്ട്രക്ടർ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് എന്ത് ചെയ്യാം, ഒബ്ജക്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ അതിന്റെ കറസ്പോണ്ടിങ് വാല്യൂസിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കറസ്പോണ്ടിങ് പ്രോപ്പർട്ടിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാല്യൂസ് ഇനിഷ്യലൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി നോക്കാൻ പോകുന്നത് ക്ലാസ്സിലെ മെത്തേഡ് ആണ് നോക്കാമോ. ഓൾറെഡി നമ്മൾ നോക്കി ക്ലാസ്സിൻ്റെ അകത്ത് എങ്ങനെ മെത്തേഡ് അല്ലെങ്കിൽ ഫംഗ്ഷൻ ക്രിയേറ്റ് ചെയ്യാന്ന് നോക്കി. ഇപ്പൊ ഒന്നുമില്ല, എന്ത് ചെയ്യണം, ക്ലാസിന്റെ അകത്ത് ഒരു ഫംഗ്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ മെത്തേഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഫംഗ്ഷൻ ഒന്ന് കീവേഡ് ഒന്ന് യൂസ് ചെയ്യേണ്ട. ഡയറക്റ്റ് ഫംഗ്ഷന്റെ പേര് പരാന്തീസസ് ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക, കള്ളി ബ്രേസ് ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ ഒരു മെത്തേഡ് ക്ലാസിൻ്റെ അകത്ത് ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് എന്ത് ചെയ്യാം, കറസ്പോണ്ടിങ് കോഡ് നമുക്ക് എഴുതാം, ഇൻസൈഡ് ഇൻസൈഡ് ക്ലാസ് മെത്തേഡ് എന്ന് എഴുതാം. എന്നിട്ട് എന്ത് ചെയ്യാം, അതിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടി ഒബ്ജക്ട് ഡോട്ട് ആ ഒരു മെത്തേഡിന്റെ പേര് ഫംഗ്ഷൻ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, കള്ളി ബ്രേസ് കള്ളി ബ്രേസ് അല്ലെ പരാന്തീസസ് കൊണ്ട് പാസ് ചെയ്താൽ മാത്രമേ കോൾ ആവത്തുള്ളൂ. ഓക്കെ, ഇപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ക്ലാസ്സിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ട്, ഇപ്പൊ രണ്ട് ഒബ്ജക്റ്റും ഉണ്ട്, ഒരു മെത്തേഡും ഉണ്ട്. നൈം എന്നും പറഞ്ഞ ഒരു ഒബ്ജക്റ്റും ഉണ്ട്, അതിനൊക്കെ എന്ത് ഉണ്ട്, നൈം എന്നും പറഞ്ഞൊരു നൈം എന്നും പറഞ്ഞ പ്രോപ്പർട്ടി ഉണ്ട്, ഏജ് എന്നും പറഞ്ഞ പ്രോപ്പർട്ടി ഉണ്ട്, അതിനൊക്കെ ടെസ്റ്റ് എന്നുള്ള മെത്തേഡും ഉണ്ട്. അപ്പൊ എനിക്ക് ഈ രണ്ട് വാല്യൂസ് എനിക്ക് ആക്സസ് ചെയ്യണം, ഈ ഒരു കൺസ്ട്രക്ടറിന്റെ അകത്ത് ഇരിക്കുന്ന ഈ രണ്ട് വാല്യൂസ് എനിക്ക് ആക്സസ് ചെയ്യണം, നൈമും ഏജും. അതെങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവിടെ ഇവിടെ പ്ലസ് ഇട്ടിട്ട് സാധാരണ കേസിൽ നമ്മൾ എന്ത് ചെയ്ത് കൊടുത്താൽ മതി, വേരിയബിൾ നെയിം കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ വാല്യൂ കിട്ടാളിയാണ്. ഇവിടെ ഞാൻ ജസ്റ്റ് നെയിം എന്ന് കൊടുത്തിട്ട് റീഫ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വാല്യൂ കിട്ടത്തില്ല. ക്ലാസിന്റെ അകത്ത് ഒരു പ്രോപ്പർട്ടീനെ ആക്സസ് ചെയ്യണമെങ്കിൽ, ക്ലാസിന്റെ അകത്ത് നിന്ന് തന്നെ ഒരു മെത്തേഡിന് ഒരു പ്രോപ്പർട്ടി ആക്സസ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ദിസ് ഡോട്ട് അതും കൂടി ഫ്രണ്ടിൽ ആഡ് ചെയ്യണം. ദിസ് ഡോട്ട് കറസ്പോണ്ടിങ് പ്രോപ്പർട്ടി നെയിം കൊടുത്താൽ മാത്രമേ വാല്യൂ വരത്തുള്ളൂ. ഇത് കൺസ്ട്രക്ടറിന്റെ അകത്ത് എഴുതിയത് കൊണ്ടല്ല വരുന്നത്, ഇപ്പൊ ഞാൻ ഏജ് കൊടുത്താലും അതിനൊക്കെ വരുന്നത് കൺസ്ട്രക്ടറിന്റെ അകത്ത് എഴുതിയത് കൊണ്ടല്ല ദിസ് ഡോട്ട് കൊടുക്കുന്നത്. ഇപ്പൊ ഞാൻ അല്ലാതെ ഇപ്പൊ ഡിഫൈൻ ചെയ്താൽ, ഞാൻ ജസ്റ്റ് ഇതിനെ ഒന്ന് കമന്റ് ചെയ്ത് കളയാം, എന്നിട്ട് എന്ത് ചെയ്യാം, ഈ പാർട്ട് എടുത്ത് കളയാം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ ഒരു വേരിയബിൾ ക്രിയേറ്റ് ചെയ്യുന്നു, എ ഈക്വൽ ടു അമൽ, അത് എനിക്ക് ബി ഈക്വൽ ടു ഒരു സംഖ്യ. എനിക്കിവിടെ എയും ബി ആക്സസ് ചെയ്യും. ഇത് രണ്ട് പ്രോപ്പർട്ടിയാണ്, ഏതിൻ്റെ അകത്തുള്ള പേഴ്സൺ എന്ന അകത്തുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഈ രണ്ട് വാല്യൂ ആക്സസ് ചെയ്യണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ഇവിടെ ഡയറക്റ്റ് എ എന്ന് കൊടുത്തെന്ന് പറഞ്ഞ് എനിക്ക് ഇവിടെ ഔട്ട്പുട്ടിന് അവിടെ അമലെന്ന് വരത്തില്ല. ഞാൻ എന്തും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കണം ഫ്രണ്ടിൽ, ദിസ് ഡോട്ട് എ എന്ന് പറഞ്ഞ് കൊടുത്താൽ മാത്രമേ വാല്യൂ ആക്സസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഒരു ക്ലാസിന്റെ അകത്ത് ഒരു മെത്തേഡിന് ക്ലാസിന്റെ പ്രോപ്പർട്ടി ആക്സസ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ദിസും കൂടി ആഡ് ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പൊ എത്രയും ക്ലിയർ ആകാം? ഓക്കെ, അടുത്ത് നോക്കാൻ പോണ പ്രോപ്പർട്ടിയാണ് ക്ലാസിൽ നിന്ന് ക്ലാസ് ഇൻഹെറിറ്റൻസ്. ഇപ്പൊ എന്താണ് ക്ലാസ് ഇൻഹെറിറ്റൻസ്? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പുതിയ ക്ലാസ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ ആൾറെഡി ക്രിയേറ്റ് ചെയ്ത ക്ലാസ്സിൽ നിന്നും മെത്തേഡും പ്രോപ്പർട്ടീസും നമുക്ക് റിട്രീവ് ചെയ്ത് എടുക്കാൻ പറ്റും. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ പാരന്റ് ചൈൽഡ് റിലേഷൻഷിപ്പ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചൈൽഡിന് പാരന്റിന്റെ കുറച്ച് പ്രോപ്പർട്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻഹെറിറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ ക്ലാസ് വരാൻ നേരത്ത് ഒന്നിൽ കൂടുതൽ ക്ലാസ് ഉണ്ടെങ്കിൽ പുതിയ ക്ലാസ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഴയ ക്ലാസ്സുള്ള വാല്യൂസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻഹെറിറ്റൻസ് ചെയ്യാൻ പറ്റും. അത് എടുക്കാൻ പറ്റും, ഓ പുതിയതായിട്ട് ആ വാല്യൂസ് ഒന്ന് ക്രിയേറ്റ് ചെയ്യണം. പുതിയതായിട്ട് ആ വാല്യൂസ് മീൻസ് പ്രോപ്പർട്ടിയോ മെത്തേഡോ ക്രിയേറ്റ് ചെയ്യണം, പഴയതിലുണ്ടെങ്കിൽ അതങ്ങ് എടുത്തിരുന്നാൽ മതി.
അപ്പൊ ആ ഒരു സംഭവം ഏതിനകത്തുണ്ട്? ക്ലാസിന്റെ അകത്തുണ്ട്. അതിനുവേണ്ടി യൂസ് ചെയ്യണത് എക്സ്റ്റെൻഡ് എന്ന കീവേഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണം, ഇൻഹെറിറ്റൻസ്, ക്ലാസ് ഇൻഹെറിറ്റൻസ് ചെയ്യണത്. അപ്പൊ ആൾറെഡി ഞാൻ ഒരു ക്ലാസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് പേഴ്സൺ. ആ പേഴ്സന്റെ അകത്ത് രണ്ട് പ്രോപ്പർട്ടീസ് ആണ് ഉള്ളത്, നെയിമും ഏജും ആണ് ഉള്ളത്. അതിന് കറസ്പോണ്ടിങ് വാല്യൂ ഉണ്ട്. ഇനി അടുത്തൊരു ക്ലാസ് ക്രിയേറ്റ് ചെയ്യാം. ആ ക്ലാസ്സിന് എന്ത് വേണം? ഈ രണ്ട് പ്രോപ്പർട്ടി ആണ്, നെയിമും ഏജ്. അപ്പൊ ആ ഒരു പുതിയ ക്ലാസ്സിന്റെ അകത്ത് ഞാൻ എന്ത് ചെയ്യത്തില്ല, ഈ രണ്ട് പ്രോപ്പർട്ടീസ് ക്രിയേറ്റ് ചെയ്തില്ല. പകരം എന്ത് ചെയ്യും, ഈ ഒരു പേഴ്സൺ എന്ന ക്ലാസ്സിൽ നിന്ന് എന്ത് ചെയ്യും, ഈ രണ്ട് പ്രോപ്പർട്ടീസ് ഞാൻ എടുക്കും, ഇൻഹെറിറ്റ് ചെയ്തെടുക്കും, ആ രണ്ട് വാല്യൂസിനെ ആക്സസ് ചെയ്തെടുക്കും. അതെങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു പുതിയ ക്ലാസ് ക്രിയേറ്റ് ചെയ്യാണ്, എംപ്ലോയി എന്ന് പറഞ്ഞ് ക്രിയേറ്റ് ചെയ്ത്. എനിക്ക് എന്ത് ചെയ്യണം, ഏത് ക്ലാസ്സിൽ നിന്നാണ് വാല്യൂസ് ഇൻഹെറിറ്റൻസ് ചെയ്യാനുള്ള, ഈ പേഴ്സൺ എന്ന് പറഞ്ഞ ക്ലാസ്സിൽ നിന്നാണ് ഇൻഹെറിറ്റൻസ് ചെയ്യാനുള്ള. അപ്പൊ അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന ഒരു കീവേഡ് ആണ് എക്സ്റ്റെൻസ്. അപ്പൊ ക്ലാസ് നെയിം കഴിഞ്ഞിട്ട് എക്സ്റ്റെൻസ് എന്ന് പറഞ്ഞ കീവേഡ്, ഏതെന്നാണ് എനിക്ക് എടുക്കാനുള്ള പ്രോപ്പർട്ടീസ്, ഈ ഒരു ക്ലാസ് പേഴ്സൺ. എന്നിട്ട് നീ കള്ളി ബസ് ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക. എന്നിട്ട് വാല്യൂസ് എടുക്കാൻ വേണ്ടി, ഈ ക്ലാസ്സിൽ നിന്ന് വാല്യൂസ് എടുക്കാൻ വേണ്ടി എന്ത് ചെയ്യണം, കൺസ്ട്രക്ടറിന്റെ അകത്ത് ഒരു മെത്തേഡ് യൂസ് ചെയ്യണം. സൂപ്പർ എന്ന മെത്തേഡ് കൺസ്ട്രക്ടറിന് അകത്ത് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ക്ലാസ്സിൽ നിന്ന് വാല്യൂസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ കൺസ്ട്രക്ടർ ക്രിയേറ്റ് ചെയ്യണം, കൺസ്ട്രക്ടർ. അതിൻ്റെ അകത്ത് ഞാൻ ഒരു വാല്യൂം കൂടി പാസ് ചെയ്യണം, ജോബ്. എന്നിട്ട് എന്ത് ചെയ്യണം, ഇതിൻ്റെ അകത്ത് സൂപ്പർ എന്ന മെത്തേഡ് യൂസ് ചെയ്യണം. ഈ സൂപ്പർ എന്ന മെത്തേഡ് യൂസ് ചെയ്താണ് എന്ത് ചെയ്യണം, ക്ലാസ്സിൽ ഈ ക്ലാസ്സിൽ നിന്ന് പ്രോപ്പർട്ടീസ് ആക്സസ് ചെയ്യണം. എന്നിട്ട് ഞാൻ ഇവിടെ ദിസ് ഡോട്ട് ജോബ് ഈക്വൽ ടു ജോബ്. അപ്പൊ കൺസ്ട്രക്ടർ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മൾ എന്താ പറയുക, പാരാമീറ്റേഴ്സ്, പാരാമീറ്റർ അല്ല, ക്ലാസ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് വാല്യൂ പാസ് ചെയ്യാൻ വേണ്ടിയാണ് കൺസ്ട്രക്ടർ യൂസ് ചെയ്യണം. എന്നിട്ട് ഞാൻ ഒരു മെത്തേഡ് ക്രിയേറ്റ് ചെയ്യണം, വർക്ക്. അതിനകത്ത് കൺസോളിനകത്ത്, കൺസോളിൻ്റെ അകത്ത് ഓക്കെ, ദിസ് ഡോട്ട് നെയിം, ദിസ് ഡോട്ട് നെയിം പ്ലസ് ചെക്ക് പ്ലസ് സിംഗിൾ കോഴ്സിൻ്റെ അകത്ത് ഈസ് വർക്കിംഗ് ആസ് എ സ്പേസ് ഇട്ടിട്ട് പ്ലസ് ദിസ് ഡോട്ട് ജോബ്. ഓക്കെ, അപ്പൊ ഈ മെത്തേഡിന്റെ അകത്ത് ഞാൻ രണ്ട് വാല്യൂസ് ആണ് എടുക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നൈം, ഈ നൈം എവിടെ നിന്നാണ് ആക്സസ് ചെയ്യുന്നത്, ഈ ക്ലാസ്സിൽ നിന്ന്. പിന്നെ ജോബ് എന്ന് പറഞ്ഞ പ്രോപ്പർട്ടി, അത് ആ ഒരു എംപ്ലോയി എന്ന ക്ലാസ്സിന് അകത്തുള്ളത് തന്നെ. ഒന്ന് പേഴ്സൺ എന്ന് പറഞ്ഞ ക്ലാസ്സിൽ നിന്ന് ഒരു ഒബ്ജക്റ്റും, ഒന്ന് സെയിം ക്ലാസ്സും. അപ്പൊ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, അതിന്റെ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യാം. ലെറ്റ് ഇ ഈസ് ഈക്വൽ ടു ന്യൂ എംപ്ലോയി, പാരാന്തീസിന്റെ അകത്ത് ഇവിടെ ഒരു കൺസ്ട്രക്ടർ ഉണ്ട്. കൺസ്ട്രക്ടർ എന്ത് ചെയ്യുന്നു, ഒരു വാല്യൂ നോക്ക്, ഒരു വാല്യൂ സ്റ്റോർ ചെയ്യാനും കൂടി കാത്തിരിക്കുകയാണ്. അപ്പൊ നമുക്കൊരു വാല്യൂ പാസ് ചെയ്ത് കൊടുക്കുക, ഡെവ് എന്ന് പാസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇ ഡോട്ട് വർക്ക് മെത്തേഡ് കോൾ ചെയ്യാം. എന്നിട്ട് ഞാൻ അവിടെ റീഫ്രഷ് ചെയ്യുന്നെങ്കിൽ കണ്ട, അമൽ ഈസ് വർക്കിംഗ് ആസ് എ ഡെവ്. ഈ അമൽ എവിടെ നിന്നാണ് വന്നത്, ഈ ഒരു പേഴ്സൺ എന്ന് പറഞ്ഞ ക്ലാസ്സിൽ നിന്നാണ് അമൽ എന്ന് പറഞ്ഞ പ്രോപ്പർട്ടി എനിക്ക് എടുക്കാൻ പറ്റിയത്. ഇപ്പൊ ക്ലാസ്സിന്റെ അകത്ത് ഇൻഹെറിറ്റൻസ് എന്ന കൺസെപ്റ്റ് ഉണ്ട്, ഇത് യൂസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേറൊരു ക്ലാസ്സിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, പ്രോപ്പർട്ടീസും മെത്തേഡ്സ് എല്ലാം ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പൊ എനിക്ക് ഈ എംപ്ലോയി എന്ന് പറഞ്ഞ ക്ലാസ്സിന്റെ അകത്ത് വീണ്ടും പുതിയ പ്രോപ്പർട്ടീസ് ഡിഫൈൻ ചെയ്ത് കൊടുക്കണം. ആൾറെഡി ഉണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതാണ് ക്ലാസ്സിലെ ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ്. അപ്പൊ ക്ലാസ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ, ക്ലാസ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഡിന്റെ സ്ട്രക്ചർ കുറച്ചും കൂടി സിംപ്ലിഫൈ ചെയ്യാനും ഓർഗനൈസ് ചെയ്യാനും കൂടിയാണ് ക്ലാസ് എന്ന കൺസെപ്റ്റ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ക്ലീൻ ആക്കി വെക്കാനും റീയൂസബിൾ മെയിൻ ആയിട്ട് ചെയ്യാനൊക്കെ ഇനി ക്ലാസിന്റെ മെയിൻ കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ. ഇവിടെ തന്നെ നോക്കിയാൽ നമുക്കറിയാം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേറെ ഒരു പ്രോപ്പർട്ടി വാല്യൂ ഡയറക്റ്റ് ഇവിടെ എടുക്കാൻ പറ്റും.